ചേട്ടാ, ഒരു കുപ്പി ഒരു ഗ്ലാസും മതി. സോറി, ഞാൻ കരുതി ചേച്ചിയും കഴിക്കുന്നു. സോറി, ചേച്ചി മാത്രമേ കഴിക്കുന്നുള്ളൂ. അയ്യോ, എന്റെ സുബ്രു! എന്താ സുബ്രു? വേണോ? സുബ്രു അടങ്ങിയിരുന്നോണം കേട്ടോ. ആ, തുടങ്ങട്ടെ സുബ്രു, പ്രാർത്ഥിച്ചോണേ. അപ്പൊ അങ്ങനോ തുടങ്ങോ. നല്ല സൂപ്പറാ. എനിക്ക് വേണ്ട. ഇച്ചിരി കുടിക്ക്. വേണ്ടെന്ന്. ലില്ലി മതി, ഇവിടെ വയ്ക്ക. ലില്ലി വേണ്ട. ലില്ലി, ലില്ലി, ഇന്നത് എന്താ കാണിക്കുന്നത്? ലില്ലി, ഹലോ, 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 നമസ്കാരം. നമസ്കാരം. അപ്പൊ എങ്ങനെ തുടങ്ങിയാലോ? വാടി, ഇങ്ങോട്ടോ, ഇങ്ങോട്ട് വരാനോ പറഞ്ഞത്? വാലില്ലേ, ഇനിയിപ്പോ നമുക്ക് പയ്യെ പാടാം കേട്ടോ. പാമ്പുകൾക്ക് മാളമുണ്ട്, മോൻ എന്നോട് ക്ഷമിക്കണം, പറ്റിപ്പോയതാ. ആ സമയത്ത് ഞാൻ ആരാണെന്ന് പോലും മറന്നുപോയി. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. വേദനിച്ച് കാണുമല്ലേ മോൾക്ക്. വഴിതെറ്റിപ്പോയ മൂന്ന് മക്കളുടെ അമ്മയാ ഞാൻ. അവര് പറക്കമുറ്റിയപ്പോ അവരുടെ വഴി നോക്കിപ്പോയി. ലില്ലിമോളെ കണ്ടപ്പോ എന്റേതാണെന്നൊരു തോന്നലുണ്ടായി. കള്ള് ഷാപ്പില് കുടിയന്മാർക്കോ പാടി പാടുന്നത് കണ്ടപ്പോ സഹിക്കാൻ പറ്റിയില്ല. അതാ ഞാൻ തല്ലിപ്പോയത്. എന്നാലും സ്വന്തം മക്കളെ തല്ലണ പോലെ അന്യരെ തല്ലണത് ശരിയാണോ? തെറ്റാണ്, പറ്റിപ്പോയി. ഞാൻ ചെന്ന് മോളോട് മാപ്പ് പറയാ. മാപ്പ് പറഞ്ഞ കൊണ്ട അടിയുടെ വേദന മാറൂ. ഇനിയിപ്പൊ അതല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? അത് മോക്ക് വേണമെങ്കിൽ എന്നെ തിരിച്ചു തല്ലിക്കോ. തിരിച്ച് ഞാൻ തല്ലില്ല, പകരം അടി തന്ന സ്ഥലത്ത് ഒരു ഉമ്മ തന്നെ. സ്വന്തം മോളെ പോലെ തോന്നിയെന്നല്ലേ പറഞ്ഞത്? മോളാണ് തല്ല് കൊടുത്താലും പിന്നെ സ്നേഹത്തോടെ ഉമ്മ കൊടുക്കില്ലേ? അപ്പൊ കൊടുത്തു. ഇവിടെ
വേഗം താമേ. അമ്മ കറിയാണോ? അയ്യോ വേണ്ട, ഞാൻ സ്വന്തം മോള് തന്നെയാ. പള്ളിയിലോട്ട് വരുമ്പോ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു സാർ ഇവിടെ കണ്ടെങ്കിലോന്ന്. കണ്ടില്ലേ? കണ്ടു. എന്നാ പിന്നെ നമുക്ക് എന്നേലും മിണ്ടിയും പറഞ്ഞു നിന്നാലോ? ഞാനും അതാ വിചാരിച്ചേ. അപ്പൊ ഞാനെന്ത് ചെയ്യണം? വീട്ടിൽ പോടി. എന്താ വീട്ടിൽ പോവാൻ? ആ അങ്ങനെ മര്യാദക്ക് പറ. നമുക്ക് സെമിത്തേരിയിലേക്ക് പോവാം. മനസ്സിന് ഏറ്റവും സ്വസ്ഥത കിട്ടുന്ന സ്ഥലം സെമിത്തേരിയ. എല്ലാ ബന്ധങ്ങളും കല്ലറകളിൽ അവസാനിക്കുന്നു, അല്ലെങ്കിൽ അവസാനത്തെ അസ്ഥിയും വെള്ളത്തിലൊഴുക്കുന്നു. നിമഞ്ജനം ചെയ്യാൻ അസ്ഥികളില്ലാതെയും അടക്കം ചെയ്യാൻ ശരീരമില്ലാതെയും മരിക്കുന്നവരും ഉണ്ട്. മരിച്ചവരോടാണോ സാറയ്ക്ക് കൂടുതൽ താല്പര്യം? ആത്മാക്കളോട് ഒരു അഭിനിവേശം ഉണ്ടാച്ചായ. ഒന്ന് ആലോചിച്ച് നോക്കി, ജീവിച്ചിരിക്കുന്നവരെക്കാൾ കൊള്ളാവുന്നവർ മരിച്ചവരല്ലേ? പ്രതിഭകളെല്ലാം മരിച്ചുപോയില്ലേ അച്ചായ? മരിച്ചവരോടുള്ള ആദരവാണ് ജീവിച്ചിരിക്കുന്നവരോടുള്ള ഇഷ്ടത്തെക്കാൾ വലുത്. ഞാൻ എന്ത് തീരുമാനം എടുക്കുന്നതും അൾത്താരെ വച്ചല്ല, ഇവിടെ വച്ചാ. സ്വീകരിക്കാൻ തീരുമാനിച്ചതും ഇവിടെ വെച്ചായിരുന്നോ? അതെ, വല്യപ്പൂപ്പന്റെ കല്ലറയിൽ വന്ന് അനുവാദം ചോദിച്ചു. പ്രായ കൂടുതലുള്ള എന്നെ കല്യാണം കഴിക്കാൻ വല്യപ്പൂപ്പൻ സമ്മതിച്ചോ? പ്രായത്തിലൊക്കെ എന്താ അച്ചായ കാര്യം? മനസ്സിന് നേരുണ്ടാവണം, അത് അച്ചായനുണ്ടെന്ന് എനിക്കറിയാം. കന്യാമറയത്തെ കെട്ടുകല്യാണം കഴിക്കുമ്പോ ഔസേ പിതാവിന് പ്രായം എത്ര ഉണ്ടായിരുന്നെന്ന് അറിയില്ലേ അച്ചായന്? എന്നിട്ട് എന്നാ പറ്റിയെന്നാ? അമ്മച്ചിയും അപ്പച്ചനും സന്തോഷത്തിലാണോ? അപ്പച്ചനങ്ങനെ അഭിപ്രായമൊന്നുമില്ല, അമ്മച്ചിക്ക് അച്ചായനെ വലിയ ഇഷ്ടായി. തുറന്നു പറയാലോ, കുറച്ച് പൊങ്ങച്ചക്കാരി അമ്മച്ചി. അച്ചായന്റെ സഹായം കൂടി ഉണ്ടെങ്കി പള്ളി കമ്മിറ്റിയിൽ കയറി പറ്റാന്ന വിചാരത്തിലെ അമ്മച്ചി. ഈ ഇടവ കമ്മിറ്റിയിൽ ഇവിടെ എത്താൻ ഞാൻ സമ്മതിക്കത്തില്ല. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ എനിക്കാ ഭൂരിപക്ഷം. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അല്ല, എക്സിക്യൂട്ടീവ് കമ്മിറ്റി. അല്ല, എങ്ങനെ പറഞ്ഞാലും കാര്യം മനസ്സിലായല്ലോ. എനിക്ക് മനസ്സിലായില്ല, ഞാൻ കമ്മിറ്റിക്കാരിയാകുന്നതില് ഇവർക്ക് എന്താ ചെത്ര ദണ്ണക്കേട്? പേര് കേട്ട പുലിക്കുന്നേൽ കുടുംബത്തിലെ കുഞ്ഞന്നാമയാ ഞാൻ. മുമ്പിരുന്ന് ഇടവകയിലെ എന്റെ പേര് കേട്ടാ ഞെട്ടു. ഓ പിന്നെ ഇങ്ങോട്ടും അതൊന്നാണല്ലോ കുട്ടി പറിച്ചോണ്ട് ഇങ്ങോട്ട് പോന്നത്. കള്ളിയാണച്ചു. ഏ പൊന്നുകർഷനെ സൂക്ഷിച്ചു വെച്ചോ കേട്ടോ, അല്ലെങ്കിലേ ഇവള് പൊക്കും ഞെക്കും. എന്നെ കമ്മിറ്റിയിൽ എടുത്താൽ അടുത്ത പെരുന്നാളിന് പൊന്നും കുരിശ് ഞാൻ പണിതു കൊടുക്കും. ഞാൻ കൊടുത്ത തങ്കക്കുരിശ് ഉള്ളപ്പോഴേ നിന്റെ പൊന്നും കുരിശിന് എന്താ വില? നിർത്തി രണ്ടുപേരും, ഇതൊരു പള്ളി അംഗണമാ, കർത്താവിനെ വിചാരിച്ച് നിങ്ങൾ നാവടക്കണം. ഇതിപ്പോ എന്നാ ഇവിടുത്തെ പ്രശ്നം? എന്റെ വക്കച്ച, ഇടവകയിലെ പുതിയ താമസക്കാരിയായ കുഞ്ഞന്നാമ, ഇവർക്കിപ്പോ പള്ളി കമ്മിറ്റി മെമ്പർ ആവണം. പെരുന്നാൾ ഇവര് നടത്താമെന്നാ പറയുന്നത്. നടത്തും.
കുഞ്ഞൻ നാമിച്ച് പറഞ്ഞ പറഞ്ഞതാ. ഇത്തവണത്തെ പെരുന്നാള് കുഞ്ഞൻ നാമിച്ച് നടത്താൻ നേർച്ചുള്ളതാ. കർത്താവിന്റെ പേരിലാണോ നേർച്ച നേരേണ്ടത്? പെരുന്നാൾ ആര് നടത്തണമെന്ന് തീരുമാനിക്കുന്നത് കമ്മിറ്റിയാ. എന്തായാലും പുതിയ കമ്മിറ്റി വരികയല്ലയോ, ആരൊക്കെ വേണമെന്ന് പുതിയ കമ്മിറ്റി കൂടി തീരുമാനിക്കട്ടെ. അപ്പോ അങ്ങനെ തീരുമാനിക്കാം. അല്ലാതെ ആർക്കും അയോഗ്യത കൽപ്പിക്കാൻ ഇടവകയുടെ അധികാരി എന്ന നിലയ്ക്ക് എനിക്ക് പറ്റില്ല. എല്ലാവർക്കും പിരിയാം. വാ പോവാ. വാടാ കുട്ടിച്ച. പെട്ടെന്നൊരു വീട് വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞ അതൊക്കെ നടക്കുന്ന കാര്യമാണോ അമ്മേ? പിന്നല്ലാതെ, എന്നും ഇങ്ങനെ വാടക വീട്ടിൽ കിടക്കാനാണോ പ്ലാൻ? ഇതൊരു വാടക വീടായിട്ടൊന്നും കാണണ്ട. ഇന്ദ്രേട്ടന്റെ സീതേച്ചിയുടെ വീട് എന്ന് പറഞ്ഞ നമ്മുടെ സ്വന്തം വീട് തന്നെയാ. അതല്ല മോനെ, അന്യരെന്നും അന്യര് തന്നെയാ. സ്വന്തമായിട്ടൊരു കേറിക്കിടപ്പാട് ഉണ്ടാവണം, അത് അത്യാവശ്യം തന്നെയാ. ഇപ്പോ ഈ വീടിനും പുരയിടത്തിനൊക്കെ ഇപ്പൊ എന്താ വില എന്നറിയോ? ഒരു ഇടത്തരം വീടിന് വേണം 25 ലക്ഷം രൂപ. നമ്മുടെ ഒരു സ്റ്റാറ്റസ് അനുസരിച്ച് അത് പോരല്ലോ. അതിയന്നൂർ മനയിലെ അനന്തരാവകാശികൾ 3 എണ്ണോ, ചൂരക്കാടൻ തിരുമേനിയുടെ ഏക സന്തതി അലമേലു, കൊച്ചുകളത്രയിൽ ഷെവലിയാർ കുര്യാക്കോസിന്റെ മകൾ ലില്ലിക്കുട്ടി, പിന്നെ പോരാത്തതിന് ശ്രീനിവാസ അയ്യരുടെ ഭാര്യ ശാരദ അന്തർജനം, ചൂരക്കാടൻ തിരുമേനിയുടെ സപത്നി അമ്മാളു അന്തർജനം. എടുത്തപ്പം തത്ത പെരുമയല്ലേ. മിനിമം 1-2 കോടിയുടെ വീടെങ്കിലും വേണ്ടി വരും. കളിയാക്കണ്ട, ഈ പറഞ്ഞ 3 കുടുംബത്തിനുണ്ട് എടുത്താ പൊങ്ങാത്ത സ്വത്തും പെരുമയും. പക്ഷേ ഇപ്പൊ ഒരു പരിഹാരമാ വേണ്ടത്. മോൻ പറഞ്ഞ അത്രയും മതി. 25-30 ലക്ഷം അതിലൊതുങ്ങുന്ന ഒരു വീട് അത് വേണം മോനെ. പറഞ്ഞപ്പോ അങ്ങ് കഴിഞ്ഞു. എവിടെ പോയി ഉണ്ടാക്കി 30 ലക്ഷം? ഞാനൊരു വഴി പറയാം, ലോൺ എടുക്കാം. ലില്ലിക്കും സുബ്രഹ്മനും സർക്കാർ ജോലി ആയതുകൊണ്ട് അത് എളുപ്പമാകും. ലില്ലിയെ വിട്ടേക്ക്, തിരിച്ചടയ്ക്കുന്നത് മോനും സുബ്രഹ്മും കൂടെ അടയ്ക്കണം. എന്തായാലും സുബ്രഹ്മൻ വയനാട്ടിൽ നിന്ന് വരട്ടെ, നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം. Strictly confidential to sub-engineer. എന്താ ഇത്? ആർക്കറിയാം? പൊട്ടിച്ച് നോക്ക് സാറേ, ലില്ലി മാഡത്തിനുള്ളതാ, പൊട്ടിക്കണോ? പൊട്ടിക്കുന്നേ, മാഡം ലീവിലല്ലേ, വല്ല അത്യാവശ്യമാണെങ്കിലോ? മിക്കവാറും ഫ്യൂൺ പോസ്റ്റ് ചെയ്യുന്ന എഞ്ചിനീയർ ആക്കാനുള്ള കത്തായിരിക്കും. ഫ്രം ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ വിജിലൻസ് PWD. വിജിലൻസ് എന്ത് കുഴപ്പമാണല്ലോ. This is to inform you that the PWD vigilance visit to your office and the completed work site of Parekadava Bridge on the date mentioned below. It's an intimation to join with us for the same and the same date. കുഴപ്പം ആണല്ലോ സാറേ. പാറേക്കടവ് പാലത്തിലെ വിജിലൻസ് എൻക്വയറിയാണെന്ന് പറഞ്ഞാ ലില്ലി മാഡത്തിനെ നേരിട്ട് ബാധിക്കുന്ന കാര്യമാണല്ലോ. ഇതാരോ മാഡത്തിനിട്ട് പണിതതാണല്ലോ. ഞാനെന്തായാലും മാഡത്തിനെ ഒന്ന് വിളിക്കട്ടെ, എത്രയും വേഗം ലീവ് ക്യാൻസൽ ചെയ്ത് തിരിച്ചു വരാൻ പറയാം. ഇതാ മുസ്തഫയുടെ കളിയാവാനാ സാധ്യത. ലില്ലിക്കുട്ടി അങ്ങനെയൊന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് കേട്ടിട്ടുണ്ടോ? കിട്ടിയില്ലെങ്കിൽ കൊടുപ്പിക്കും, അതാണ് മുസ്തഫ. എന്തായാലും വാപ്പ ചെയ്തത് ചതിയ. ഇല്ലാത്ത അഴിമതി കേസ് കാശ് കൊടുത്തുണ്ടാക്കാന്ന് വെച്ചാ അത് മോശ. ഇജിനെ പഠിപ്പിക്കാൻ വരില്ലേ? അവള് പറഞ്ഞതിലും കാര്യമുണ്ട്. നിങ്ങൾ അഴിമതി കാണിച്ചല്ലേ ബ്ലാക്ക് ലിസ്റ്റിലായത്. ഞാൻ അന്നേ പറഞ്ഞതല്ലേ അള്ളാവിന്റെ നിരക്കാത്തതൊന്നും ചെയ്യരുതെന്ന്. എന്നെ കൊണ്ട് വേണ്ടാത്തൊന്നും വിളിച്ച് പറയിപ്പിക്കരുത്. അള്ളാവിനെ നിരക്കാത്ത ഞാൻ ചെയ്യുന്നോണ്ടാ തൊള്ള നിറച്ച് ഇങ്ങനെയൊക്കെ തിന്നുന്നത്. കയ്യിട്ട് വാരിയും കട്ടുമുടിച്ചുണ്ടാക്കി വെച്ചില്ലെങ്കിലേ നിക്കാഹെന്നും പറഞ്ഞ് കൊള്ളാവുന്ന ഒരുത്തനും ഇതിനകത്ത് കയറി വരൂല. അറിയോ, എനിക്ക് ആഹാരം തരാനും എന്നെ കെട്ടിച്ചു വിടാനും വേണ്ടിയാണ് വാപ്പച്ചി കൊള്ള മുഴുവൻ നടത്തുന്നെങ്കിൽ എനിക്ക് ആഹാരം വേണ്ട,
എന്നെ ആര് കെട്ടിച്ചു വിടേ വേണ്ട. കലി കീറുമ്പോൾ വായി തോന്നുന്ന ഓരോന്ന് വിളിച്ച് പറയരുതിക്ക. മോക്ക് കൊടുക്കുന്ന ആഹാരത്തിന് പോലും കണക്ക് പറയരുത്. മോശമായി പോയിക്ക. ഒറ്റൊരുത്തിയ എല്ലാറ്റിനും കാരണം. ജോയിൻ ചെയ്ത് ഒരാഴ്ച തികയും മുമ്പേ രണ്ടാഴ്ച ലീവ് എടുത്ത് നാട്ടിപ്പോയി. തിരികെ വന്ന് ജോയിൻ ചെയ്ത് പിറ്റേന്ന് മുതൽ ഭാര്യയുണ്ടെന്നും പറഞ്ഞ് വീണ്ടും ലീവ്. ദേ ഇപ്പോ ഒരാഴ്ച കൂടി ഇനിയും ലീവ് വേണോന്ന്. നടക്കത്തില്ല സുബ്രഹ്മണ്യ. ഇവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. ആര് പറഞ്ഞു? ഇപ്പൊ പെയ്ത മഴ ഉണ്ടാക്കി വെച്ച നാശനഷ്ടങ്ങളുടെ കണക്കെടുക്കണം. അതിന് നാശനഷ്ടമൊന്നും ഉണ്ടായില്ലല്ലോ. ഉണ്ടായാലും ഇല്ലേലും ഒരു കണക്ക് തയ്യാറാക്കി ചീഫ് ഓഫീസിലേക്ക് അയക്കണം. വെറുതെ, വെറും വെറുതെ. സാർ, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായാൽ ഉടൻ ലീവ് ക്യാൻസൽ ചെയ്ത് ഞാൻ വന്ന് ജോയിൻ ചെയ്തോളാം. ഇവിടുത്തെ ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശങ്ങൾ കണ്ടെത്താൻ ഒരു വിദഗ്ധ സംഘം അങ്ങ് ഡൽഹിയിൽ നിന്ന് വരുന്നുണ്ട്. എല്ലാവരും ഇവിടെ ഉണ്ടാവണം ആ സമയത്ത്. അതല്ല സാർ, ഞാൻ പെൻഷനാകാൻ ഇനി കുറച്ച് നാളുകളേ ഉള്ളൂ. പണി കളയിപ്പിക്കരുത് പ്ലീസ്. പറഞ്ഞ ദിവസം തന്നെ വിജിലൻസ് തെളിവെടുപ്പിന് വരും. ആ ദിവസം ലില്ലി സാർ ഇവിടെ ഉണ്ടാവണമെന്നാ മെയില് വന്നേക്കുന്നത്. ഇതിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. വിളിച്ച കിട്ടണ്ടേ? സുബ്രഹ്മണ്യ സാറിനെ വിളിച്ച് നോക്കായിരുന്നില്ലേ? ആ ഫോണിൽ റേഞ്ച് ഉണ്ടെങ്കിലോ? ഒരു കാര്യമില്ല, ഹണിമൂണിന് പോയവരെ വെറുതെ വിജിലൻസിന്റെ ഇടന്നും പറഞ്ഞ് വിളിച്ച് പേടിപ്പിക്കല്ലേ. പറയാതിരിക്കുന്നത് വലിയ അബദ്ധമാണ്. ചിലപ്പോ സസ്പെൻഡ് ചെയ്ത് വെളിയിൽ കളയും. അതല്ലല്ലോ കാര്യം. ലില്ലി സാറിനെതിരെ വിജിലൻസ് അന്വേഷണം വരിക. സാറ് കൂടി സ്ഥലത്തില്ലെങ്കിൽ ഇല്ലാത്ത തെളിവുണ്ടാക്കിയ ചാർജ് ഷീറ്റ് എഴുതി വെക്കും. എങ്ങനെയാണെങ്കിലും ലില്ലി സാറിനെ വിളിച്ചു പറയണം. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ പോയി പറയണം. ഏതായാലും ഇന്നത്തെ ദിവസം കൂടി ഒന്ന് വിളിച്ചു നോക്കാം. സുബ്രുവിന് ലീവ് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് വെറുതെ ആവും. പിന്നല്ലാതെ, വെറുതെ വീട്ടിനകത്തിരുന്നിട്ട് എന്താ കാര്യം? പിള്ളേരെയും കൊണ്ട് പുറത്തേക്കൊക്കെ ഒന്ന് പോണ്ടേ. ഓഫീസിൽ നടന്നതനുസരിച്ച് രണ്ടാഴ്ചയിലും കഴിയാതെ ലീവ് പ്രതീക്ഷിക്കണ്ട. അപ്പോഴൊക്കെ എന്റെ ലീവ് കഴിയും, നമുക്ക് ഒരുമിച്ച് തിരിച്ചും പോവാം. അയ്യോ, വൈകിയാണല്ലോ. അങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കില്ല കുട്ടി, ഇവിടെ റേഞ്ചില്ല, അവിടെ നമുക്ക് കിട്ടും. ആരേ ഈ വൈഗ? ഞങ്ങളുടെ കൂടെ ജോലി ചെയ്തിരുന്ന കുട്ടിയാ, എന്നെ പോലെ തന്നെ സെക്കൻഡ് ഗ്രേഡ് ഓഫീസിയർ. ഓ, അപ്പൊ ലില്ലി മോളുടെ കീഴ് ഉദ്യോഗസ്ഥ. ശരി, കമലാക്ഷി അമ്മയുടെ ആ കുത്ത് എനിക്കിവിടെ ചേർന്നുള്ളത്. ആ ശരി വൈഗ, ഞാൻ വിളിക്കാം. സുബ്രുവിനോട് ഞാനൊന്ന് സംസാരിക്കട്ടെ. എന്തിനാ വിളിച്ചത്? ആകെ കുഴപ്പാ സുബ്രു. ആ പാറേക്കടവ് പാലം പണിയില് എന്തോ വിജിലൻസ് എൻക്വയറിയാണ്. അയ്യോ, എന്തെങ്കിലും കുഴപ്പമാവോ? എന്റെ ഭാഗത്ത് നോ കറപ്ഷൻ, പക്ഷേ വിജിലൻസ് ടീം വരുമ്പോ ഞാൻ അവിടെ ഉണ്ടാവണം. അപ്പൊ പോകേണ്ടി വരുമോ മോളെ? പോണോ എന്റെ കമലു, ഞാനവിടെ ഇല്ലെങ്കിലേ ശത്രുക്കൾക്ക് തല പൊക്കാനുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ടാവും. പോയേ പറ്റൂ. ഈ കല്യാണം വിളി എന്ന് പറയുന്നത് ഇത്രയും മെനക്കെട്ട പണിയാണെന്ന് ഞാൻ കരുതിയില്ല. അങ്ങ് മുംബൈയിലാണെങ്കിൽ ഇങ്ങനൊന്നുമല്ല കല്യാണം വിളിക്കുന്നത്. പിന്നെ മൈക്ക് കെട്ടി വെച്ച് കാറിൽ അനൗൺസ് ചെയ്യുമായിരിക്കും അല്ലേ? ഒന്ന് പോയേ. ആ കോരയുടെ വീട്ടിൽ പറയണ്ട പറയണ്ടെന്ന് 100 വട്ടം ഞാൻ പറഞ്ഞതാ. വെറുതെ കയറി അയാളുടെ വായിരുന്ന് മുഴുവൻ കേട്ടു. അയാൾ എന്താ പറഞ്ഞേ? വക്കച്ചനെ കെട്ടുന്ന പെണ്ണിന് ജീവിതത്തിൽ ആഗ്രഹങ്ങളൊന്നും ഇല്ലേന്ന്. ആഹാ, ഇവരും നല്ലത്. ആ പെണ്ണിന്റെ വീട്ടുകാർക്ക് വല്ല കടലിൽ ഒഴുകിയാ പോരായിരുന്നു. വക്കച്ചനെ കുറിച്ച് എല്ലാവർക്കും നല്ല മതിപ്പല്ലേ? അയാക്കേ വയറ് നിറയെ കൊടുത്തിട്ടാ ഞാൻ വന്നത്. 7 വെള്ളത്തിൽ കുളിച്ചാ പോലും മാറാത്ത അത്രയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും നിന്നെ ഞാൻ സമ്മതിച്ചിട്ട് പെങ്ങളെ, ഇവള് പൊളിച്ചടുക്കി. അത്യാവശ്യം എല്ലാരും വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കി ഇനി നമുക്ക് നിർത്താം. കല്യാണത്തിന് 4 ദിവസമല്ലേ ഉള്ളൂ. വേണ്ടപ്പെട്ടവരെല്ലാരും ആയി, പക്ഷെ ഒരാളെ കൂടി എനിക്ക് ക്ഷണിക്കാനുണ്ട്. അതാര്?
എത്ര മാറ്റി നിർത്തിയാലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരാളാ എന്റെ ലില്ലിക്കുട്ടി. വീണ്ടും കറങ്ങി തിരിഞ്ഞ് അവിടെ എത്തി. എന്റെ കെട്ട് കല്യാണത്തിന് ലില്ലിക്കുട്ടി ഉണ്ടാവണം പള്ളിയില്, അതെന്റെ ഒരു ആഗ്രഹമാണ്. നിനക്ക് വേറെ പണിയൊന്നുമില്ല വക്കച്ച, ലില്ലിക്കുട്ടി ഒന്നും വിളിക്കണ്ട. വേണ്ട വേണ്ട, ഇനി ആരും വരണ്ട. ഞാൻ തനിച്ചു പോയി വിളിച്ചോളാം ലില്ലിക്കുട്ടി. അവൾ അർഹിക്കുന്ന രീതിയിൽ തന്നെ. കല്യാണം കഴിച്ച് മറ്റൊരു വീട്ടിൽ ചെന്ന് താമസിക്കാൻ പോവുക, ഒരു കുടുംബമായി എന്നുള്ള തോന്നലുണ്ടാവണം. എല്ലാരും എന്നെ എന്നാത്തിനാ ഇങ്ങനെ ഉപദേശിക്കുന്നെ കേട്ട് കേട്ട്. ഇതമ്മച്ചി കുഴപ്പം, ഒന്നും പറഞ്ഞ ഇഷ്ടാവില്ല. ഞാൻ പറഞ്ഞപ്പോ എന്നോടും ദേഷ്യപ്പെട്ടു. നിന്റെ ജീവിതം ഓർത്ത് പേടിച്ചിട്ട മോളെ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനി അമ്മച്ചി പറയില്ല. കുടുംബത്തിൽ ഇരുത്താൻ കൊള്ളാത്ത പെണ്ണാണെന്ന് പറയിക്കാതിരുന്നാ മതി.